എന്നിലെ ഗംഗയും നാഗവും സത്യമെങ്കിൽ, പാനം ചെയ്ത കാളക്കുടം സത്യമെങ്കിൽ, കാശിയിലെ ജടാധാരികൾ പുനർജനിക്കുമെങ്കിൽ, ശ്രീ പാർവതി, ജനിമൃതികൾക്കപ്പുറം നിന്നിലെ സതിയിലേക്കുള്ള യാത്ര അവസാനിക്കും വരെ ഞാനൊരു സ്വയംഭൂവായി മാറിടട്ടെ. കാത്തിരിപ്പിന് പ്രതീകമായ രാധ ആകുവാനല്ല, കാത്തിരിപ്പിനൊരു അർത്ഥം സൃഷ്ടിച്ച തൻ പ്രണയത്തെ തന്നോട് ചേർക്കാൻ കഴിഞ്ഞ പാർവതിയാകുവാനാണ് ഏതൊരു പെണ്ണിനും ഇഷ്ടം. പ്രണയിക്കണം, പരമശിവനെ പോലെ പ്രണയിക്കണം. തന്നിലെ പാതിയെ തിരിച്ചറിഞ്ഞ് താനില്ലെങ്കിൽ അവളോ അവളില്ലെങ്കിൽ താനോ ഇല്ലെന്ന് പറഞ്ഞ പരമശിവനെ പോലെ പ്രണയിക്കണം. നിങ്ങൾ മറ്റുള്ളവരുടെ ആനന്ദത്തെ ശോകമായി പരിവർത്തനപ്പെടുത്തുവാനായി പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങൾ പിശാചുക്കളായി പരിവർത്തനപ്പെട്ടു കഴിഞ്ഞുവെന്നും മനസ്സിലാക്കേണ്ടതാണ്. നിലാവുള്ള രാത്രികളിൽ ഞാൻ കണ്ടത് നക്ഷത്രക്കണ്ണുള്ള നിൻ മുഖമായിരുന്നു മഹാദേവ. ആരാരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ട് എന്ന് വെറും പാഴ്വാക്കല്ല മഹാദേവൻ കൂടെയുണ്ട് എന്നത് പരമമായ സത്യമാണ്. ഇളകുന്നതും മലിനവുമായ ജലത്തിൽ നമ്മുടെ പ്രതിബിംബം കാണുവാൻ സാധിക്കുകയില്ല. തെളിമയും നിശ്ചലവുമായ ജലത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ ശാന്തവും ശുദ്ധവുമായ മനസ്സിലെ ഈശ്വര ചൈതന്യം ഉണരുകയുള്ളൂ. ഓം നമഃ ശിവായ. കൂടെ ആരുമില്ലാത്തതിന് നീ വിഷമിക്കരുത്. ഒരു വിളിപ്പാടകലെ നിനക്കൊരു ആപത്തും വരാതെ കാത്തുകൊണ്ട് കൂടെ തന്നെയുണ്ട് നിന്റെ മഹാദേവൻ. ശാന്തസ്വരൂപനാം മഹാദേവൻ മിഴിനീർ വാർത്തതും കോപാഗ്നിയിൽ ഈരേഴു ലോകം വെന്തുരുകിയതും സംഹാര താണ്ഡവമാടി ഹൃദയം പൊട്ടിക്കരഞ്ഞതും നിൻ വിയോഗത്താൽ സതി. പ്രാണന്റെ പാതി നീ സഖി, പ്രണയം നിന്നോടല്ലേ സഖി. എന്നിലെ പാതിയും നീ, എന്നിലെ ശക്തിയും നീയേ. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ല. പ്രാണനും നീ, ജീവനും നീ, സർവവും നീ. എൻ്റെ പ്രാണനും പ്രണയവും നിന്നിൽ അലിയുന്നു. വിട്ടുകൊടുക്കാനും നഷ്ടപ്പെടുത്തി കളയാനും പറ്റാത്തതുകൊണ്ടാവാം കാലാകാലങ്ങൾക്ക് ശേഷം വീണ്ടും നിനക്കായി പുനർജനിച്ചത്. പ്രാണന്റെ പാതിയെ ഇണയോട് ചേർത്ത് വെച്ച പരിണയമാണ് പ്രണയം എന്ന് തെളിയിച്ച ദേവൻ മഹാദേവൻ. ഏത് ക്രോധമാണോ അങ്ങിൽ ഇപ്പോൾ പടർന്നിരിക്കുന്നത്, ആ ക്രോധം ശമിപ്പിക്കുന്നവൾ ഞാനാണ് മഹാദേവ.